നമസ്തേ, ഞാൻ ക്രിസ്റ്റി ജോസ്. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് ഗീ റൈസും ചിക്കൻ കൊണ്ടാട്ടവുമാണ്. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനുള്ള ചേരുവകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു 3 ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കാം. കുരുമുളക് പൊടി 2.5 സ്പൂൺ, മല്ലിപ്പൊടി ഒരു 1/2 സ്പൂൺ ഇതിലേക്ക് ചേർക്കാം. മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ ഇതിലേക്ക് ചേർക്കുന്നു. ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഇതിൽ വിനാഗിരി ചേർത്താണ് ഇതിൽ അരച്ച് വെച്ചിരിക്കുന്നത്, അതൊരു 2.5 സ്പൂൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ഇതൊരു പേസ്റ്റ് പരുവത്തിലാകുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർക്കുക. ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഇതിലോട്ട് ചേർക്കുക. എല്ലാ കഷ്ണത്തിലും നന്നായി പുരട്ടുന്ന വിധം ചെയ്യുക. ഇതിലേക്ക് നമ്മളൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നു. 2 സ്പൂൺ കോൺഫ്ലവർ തൂവി കൊടുക്കുക. ഇതെല്ലായിടത്തും നന്നായി തേച്ച് പിടിപ്പിക്കുക. നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഗീ റൈസിനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ബീൻസും ക്യാരറ്റും അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചെറുതായിട്ടൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. ഇളക്കി കൊടുക്കുക. ഉപ്പ് ഒരു 1/2 സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം. ആ പാത്രത്തിലോട്ട് നമ്മൾ കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് ഗീ. അപ്പോൾ നമ്മൾ അരി അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് മൊരിയുന്നത് വരെ, അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അരി ഇപ്പം നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റേ ബൗളിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം. കരയാമ്പൂ, ഏലക്കായ, കറുവപ്പട്ട ഇത് 3 നമ്മൾ ഈ പാനിലേക്ക് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മീഡിയം സൈസ് സബോള അരിഞ്ഞു വെച്ചത് നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ചെറുനാരങ്ങ പകുതി മുറിച്ച് അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഇത് നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വയ്ക്കുമ്പോഴത്തേനും ഈ വെള്ളം തിളച്ച് കിട്ടും. നമുക്കിത് മൂടി വെച്ച് തിളപ്പിക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച അരി ഇതിലേക്ക് ചേർക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കുമെന്ന് നമുക്കിത് മൂടി വയ്ക്കാം. ഏകദേശം ഒരു 15 മിനിറ്റിന് ശേഷം ഇത് വെള്ളമൊക്കെ വറ്റി വെന്തിരിക്കും. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീൻസും ക്യാരറ്റും അരിഞ്ഞു വെച്ചത് ആഡ് ചെയ്യാം. ഏകദേശം 45 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാൻ നോക്കാം. നമുക്ക് ചിക്കൻ്റെ പീസുകൾ അതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായി ഫ്ലെയിം ലോ ആക്കി കൊടുക്കാം. നമുക്ക് മറിച്ചിടാം. ഏകദേശം ഒരു സൈഡ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 10 മിനിറ്റ് നമുക്ക് ഒരു സൈഡ് ആവാൻ വേണ്ടി വന്നു. രണ്ട് സൈഡും നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
ചിക്കൻ കൊണ്ടാട്ടം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1.5 സബോള സ്ക്വയറായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇതിലേക്കായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വാടി വരുന്ന സമയത്ത് കുറച്ച് 1 സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഗാർലിക് പേസ്റ്റിൻ്റെ ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി എല്ലായിടത്തും പറ്റുന്ന വിധം ഇളക്കി കൊടുക്കുക. 3/4 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. നേരത്തെ മുളക് കൂട്ടി വെച്ചപ്പോൾ തന്നെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു 1/2 സ്പൂണും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പഴുത്ത തക്കാളി നന്നായി അരച്ച് ചേർക്കുക. പകുതി ക്യാപ്സിക്കം അരി കളഞ്ഞ് ആഡ് ചെയ്യുക. കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 5 അല്ലെങ്കിൽ ഒരു 6 വറ്റൽമുളക് നന്നായി പൊടിച്ചെടുക്കുക. ഇതാണ് ലാസ്റ്റ് ഇതിൻ്റെ പ്രിപ്പറേഷനിൽ നിൽക്കുന്ന ഒരു കാര്യം. നമ്മൾ വേറൊരു ചിക്കനും ഇത് ചെയ്യാറില്ല. ഇതാണ് ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. വറ്റൽമുളക് ഇതിൻ്റെ മീതെ പൊടിച്ചിടുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം ഏകദേശം നമ്മുടെ ഇതായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കൊണ്ടാട്ടവും ഗീ റൈസും റെഡിയാണ്.